ഹായ് ഹായ് മോനായി, ഞാൻ സരി. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ മണിക്കടവ് ശാന്തിനഗർ കൂളിമാവ് നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പോൾ അവിടെ പോയിരുന്നു. അപ്പോൾ ഒരു പാറയുടെ മുകളിൽ കയറുന്ന വീഡിയോ. അപ്പോൾ അവിടെയുള്ള സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അവിടെ അതിൻ്റെ അപ്പുറത്ത് നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്, അത് കാണാൻ നല്ല സൂപ്പറാന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇന്ന് അങ്ങോട്ടേക്ക് പോകാനുള്ള പരിപാടിയാണ്. വന്നു പോയപ്പോൾ നമുക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നൊന്നും അറിയത്തില്ല. അതെ, നമുക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇന്ന് അങ്ങോട്ടേക്ക് അവനോട് ചെല്ലാൻ പറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ കാണാം. നമ്മളെ പോകുന്ന വഴിക്ക് ഇവിടെ ഇതേ ഡേഞ്ചർ എന്നുള്ള ചിഹ്നമൊക്കെ ഉണ്ട്. എങ്ങോട്ടാ പോണേന്നറിയില്ല. ഏതായാലും പോയി നോക്കാം അല്ലേ എവിടെ എത്തുമെന്ന്. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിട്ടോ. സംഭവ സ്ഥലത്തെത്തിയായിട്ട് മുകളിലാണ് സംഭവം ഉള്ളത്. ഇവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഇവിടെ അവൻ വിളിച്ചു പറഞ്ഞാൽ ഇങ്ങനെ വെള്ളച്ചാട്ടം ഉണ്ടെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതിൻ്റെ അടുത്ത് വരെ വന്നായിരുന്നു. അന്നേരം ഇങ്ങനെ ഒരു സ്ഥലം ഉള്ളത് നമുക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. നമ്മുടെ അടുത്താന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം, പകുതി സ്ഥലം നമ്മൾ അറിയല്ല. ഇപ്പോൾ ഒരാൾ പറഞ്ഞറിഞ്ഞ് ഞങ്ങൾ എത്തിയേക്കുവാണ്. നമ്മൾ ഇത് ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാന്ന് നോക്കാം. അവനോട് ഉണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷെ അവൻ ഇപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞത് അവന് ഡ്യൂട്ടിയിലുള്ളത് പറഞ്ഞിട്ട് അവൻ വരാൻ പറ്റില്ല. എന്തായാലും ഞങ്ങൾ തന്നെ ഉള്ളൂ, നമുക്കൊന്ന് പോയി നോക്കാം. ഇതിലെ ചെറിയൊരു കൈത്തോട് പോലെ ഉണ്ട് കേട്ടോ. ഇതിലെ ഒക്കെ കടന്ന് അങ്ങനെ പോവുക. ഇത് കണ്ടോ, ഇത് മോളീന്ന് വരുന്നതാ അവിടുന്ന് കണ്ടോ. നമുക്ക് ഏതായാലും പോയി നോക്കാം. വ്യൂ പോയിന്റ് അല്ലേ ഇത് കണ്ടോ. ഇവിടെ എല്ലാം കോട കയറി കേട്ടോ, മൊത്തം കോട കയറി കണ്ട. അതെ, അടിപൊളി സ്ഥലമാണ്. നമ്മുടെ നാട്, നമ്മുടെ തൊട്ട് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നമ്മുടെ വീട്ടിൽ നിന്ന്? ഇത് 10 കിലോമീറ്റർ പോലും ഇല്ല. അപ്പോൾ ഇതുവരെ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉള്ളത്. ഇവിടെയുള്ള ഒരു ഫ്രണ്ട് പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞു കേട്ട് വന്നതാട്ടോ. നമ്മുടെ മുത്തിനെ നമ്മളിവിടെ ഇട്ടു, അതിനവിടെ കിടക്കട്ടെ, നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇവിടെ വഴി കൂടെ വേറെ വെള്ളമാണേ, വഴിയൊന്നും ഇല്ല, അതാ അറച്ച് വെള്ളമാണ്. ഇവിടെ വണ്ടി പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് പോലും. നമ്മളറിയത്തില്ലാത്തതായിരുന്നു, വേറെ ആർക്കും അറിഞ്ഞുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്, ഇപ്പം ആരുമില്ല. ഇവിടെ വേണേ ഒരു ചെറിയ ഇരിക്കാൻ സ്ഥലവും. വെള്ളച്ചാട്ടത്തിന് നല്ല സൗണ്ട്. ഇത് എവിടെ ഒരു വെള്ളച്ചാട്ടം പോകുന്ന വഴി വെള്ളമാണെന്ന് തോന്നുന്നു കേട്ടോ, തോട്. ഇത് ചെറിയൊരു ഇടുങ്ങിയ വഴിയൊക്കെയാണേ, തെന്നി പോകാതെ. ഈശ്വര, ഇത് തോട് കടന്നൊക്കെ പോകണം തോന്നുന്നു. അപ്പുറം കടക്കാൻ പറ്റുമോ? ഇന്ന് കാണിച്ചു തരാവേ ഈ തോട്. ഒരു രക്ഷയിലുള്ള സ്ഥലം കേട്ടോ. ഒരു പ്രാവശ്യം ഇവിടെ വന്ന് കണ്ടാൽ എൻ്റെ സുഖറിയത്തില്ല. എൻ്റെ അമ്മോ, അടിപൊളി സ്ഥലം പറഞ്ഞാൽ അടിപൊളി സ്ഥലം. ഏതാ തണുപ്പ്, അടിപൊളി. ഇപ്പൊ നമുക്ക് ആ തോട് കടക്കണ്ടാന്നു കേട്ടോ. ഉണ്ടോ വഴിയൊക്കെ നോക്കിയേ. എൻ്റെ ഈശ്വര, പിടിച്ചു കയറണേ, വള്ളിയൊന്ന് പൊട്ടിപ്പോലിട്ടേട്ടേ. അയ്യോ, ഇത് അപകടമാ. ഞാൻ ക്യാമറ ഓഫ് ആക്കിയിട്ട് വാ, നമുക്ക് കേറിയിട്ട് ബാക്കി എടുക്കാവേ. ഓക്കെ, ഒരു കയറി വരുന്നില്ല കേട്ടോ, പടച്ചൊന്ന് താഴെ പോകുന്നോന്നെ. കാലം കൊടയുമായി. ഇച്ചിരി റിസ്ക് ആട്ടോ, ഇതുവരെ പോയാൽ ഇത്രയും വന്നിട്ടില്ല. അയ്യോ, ഇത് ഭയങ്കര കടമ്പയാപ്പാ. ഇങ്ങോട്ട് വരണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാ, ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. വഴിയെല്ലാം അപ്പടി പോയി കിടക്കുക. എൻ്റെ അമ്മോ, അടിപൊളി. ഇടുക്കാച്ചി കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ അന്ന് പോയ വെള്ളച്ചാട്ടത്തെക്കാളും സൂപ്പറാട്ടോ, അടിപൊളി. അങ്ങോട്ട് കയറി പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പാറ തന്നെ കിടക്കുമായിരിക്കും. ഇത് കേട്ടോ,
വെള്ളം തെറിക്കുന്നുണ്ട്. അത് ആക്ഷൻ വേണ്ട, ഓവർ ആക്ഷൻ വേണ്ട. അവർ തെന്നി താഴോട്ട് വരും. പാറ ഉള്ളിൽ തെന്നിക്കിടക്കുണ്ടോ? ഇന്ന് കുളിക്കുന്നില്ലേ? ഇത് കണ്ടിട്ട് കുളിക്കാൻ പേടിയാണ്ടല്ലേ? എന്റെ അമ്മോ, ഇതൊരു സംഭവം തന്നെയാട്ടാ. അമ്പോ നോക്കി നോക്കി നോക്കി, ഫുള്ള് നനയും. വെള്ളം ഇങ്ങോട്ട് തെറിക്കുവാ, മേല് മുഴുവൻ നനയും. എന്റെ മുകളിൽ അവിടെ പോയി നോക്കി അറിയാം എന്താ പരിപാടി. ഇത് മുകളിലോട്ട് പോകാൻ വഴിയൊന്നും കാണുന്നില്ലോ അല്ലേ? അമ്പാ, നമ്മളാ അളകാപുരി വെള്ളച്ചാട്ടത്തിൽ പോയ പോലെ ഒന്നും അല്ല കേട്ടോ. അതിന്റെ ഹൈറ്റിൽ നിന്ന് വരുന്നതേ ഉള്ളൂ. ഇത് ഭയങ്കര സെറ്റപ്പാ. ഇവിടെയൊന്നും ടൂറിസ്റ്റ് മേഖലയൊന്നും എത്തിപ്പെട്ടിട്ടില്ല കേട്ടോ. ആരും ഇവിടെ അറിഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു. താമസിക്കാതെ ടൂറിസ്റ്റ് കേന്ദ്രം ആവുന്നാ തോന്നുന്നേ. അത്രയ്ക്ക് സെറ്റപ്പാ. ഈ സമയത്ത് ഇവിടെ വെള്ളം ഉണ്ടാവുള്ളൂ. ഇതിപ്പോ നമ്മൾക്ക് പേടിയായിരുന്നു, കലങ്ങി പോവോ. മഴയല്ലായിരുന്നോ? ഏതായാലും കലങ്ങളൊന്നും വന്നില്ല. കാണാൻ എന്നാ ഭംഗിയാലേ. അടുത്ത് പോയി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇല്ല. ഞങ്ങള് വെള്ളത്തിൽ പോയി ആരും അറിയല. അതെ, മൊബൈൽ പോവും. മൊബൈലിലല്ലേ? ഇതേ ഒരാള് നോക്കിക്കാൻ നനയാൻ പോകുന്നുണ്ടേ. ഭയങ്കര തെന്നലാ. നോക്കിയിട്ട് എനിക്ക് പേടിയാവുന്നു കണ്ടിട്ട്. എന്റെ കാല് കിരികിരികിരികിരാവുന്നു. നനഞ്ഞു ചീഞ്ഞല്ലേ? ഇന്ന് ഏതായാലും ഞാൻ കരുതിക്കൊണ്ട് ഞാൻ ഡ്രസ്സെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം കണ്ടാ ചാടും. വെള്ളം ഒരു വീക്ക്നെസ് അല്ലേ? ചെറുപ്പത്തിൽ ചാച്ച വടിയും കൊണ്ട് ഓടിക്കുമായിരുന്നു. അതെ, പുഴയെന്ന്. ഇപ്പൊ ഇത് വെള്ളം കണ്ട് ഒപ്പം ചാടി. എനിക്കറിയായിരുന്നു. അതെ, കണ്ടോ? വെള്ളം കണ്ടാ കുളിക്കണം. പനി പിടിക്കും കേട്ടോ. നല്ല തണുത്ത വെള്ളമാ, പനി പിടിക്കുന്ന. വെള്ളം കണ്ടാ ഇറങ്ങാതെ വരികയില്ല. ഇല്ലില്ല, അമ്പടാ. എനിക്കും പേടിയുണ്ട്. ചേട്ടാ ഇതേ കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സെല്ലാം മാറി നല്ല നാടൻ ലുക്കിലെത്തിയിട്ടുണ്ട്. ഒന്നുകൂടെ കുളിച്ചാലോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും വീഡിയോസുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അതെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.